ലോക്സഭയുടെ ശീതകാല സമ്മേളനം തിങ്കളാഴ്ച ആരംഭിക്കുകയാണ്. മോദി സർക്കാർ ഇന്നോളം നേരിട്ടിട്ടില്ലാത്ത വിധത്തിലുള്ള വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഈ പാർലമെന്റ് സമ്മേളനത്തിന്റെ ഈ സെഷൻ കടന്നു പോകുന്നത്. സഭയിൽ വൻ ഭൂരിപക്ഷമുള്ള സർക്കാർ സഭയ്ക്ക് പുറത്ത് വൻ പരാജയം ഏറ്റുവാങ്ങിയതിനു ശേഷമാണ് സഭയിലേക്ക് എത്തുന്നത്. പാർലമെന്റിൽ എണ്ണത്തിൽ കുറവാണ് പ്രതിപക്ഷമെങ്കിലും ഇത്തവണ സർക്കാർ അവർക്ക് മുന്നിൽ തലകുണിക്കേണ്ട അവസ്ഥയിലാണ്. പാർലമെന്റിൽ നിരവധി വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധിക്കാൻ തന്നെ ഒരുക്കത്തിലാണ് പ്രതിപക്ഷ പാർട്ടികളും. പ്രധാനമായും കർഷകരെ ദ്രോഹിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന മൂന്ന് സുപ്രധാന നിയമങ്ങൾ പിൻവലിക്കാനുള്ള ബില്ലിൻ്റെ ചർച്ചയായിരിക്കും. ഈ ബില്ലുകൾ പിൻവലിക്കാനുള്ള ചർച്ച പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്ന തിങ്കളാഴ്ച തന്നെ ആരംഭിക്കുന്നതാണ്. കാരണം എത്രയും വേഗം കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിയതായി നാട്ടുകാരെങ്കിലും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. എന്നിട്ട് വേണം അടുത്ത വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കാൻ. അതുകൊണ്ട് തന്നെ ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ സഭയിൽ ഉയർന്നു വരുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ചില കർഷക സംഘടനകൾ പാർലമെന്റിലേക്ക് ട്രാക്ടർ മാർച്ച് നടത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് സംബന്ധിച്ചുണ്ടായ ക്രമസമാധാന പ്രശ്നങ്ങളെക്കുറിച്ചും ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ കൂടുതൽ ബോധവാന്മാരായിരിക്കാം ഈ കാലഘട്ടത്തിൽ. എന്തായാലും പ്രതിപക്ഷം അതിശക്തമായ രീതിയിൽ തന്നെയായിരിക്കും ഇത്തവണ ഭരണപക്ഷത്തെ കടന്നാക്രമിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പ്രധാനമന്ത്രി രാജ്യത്തോട് തന്നെ മാപ്പ് പറഞ്ഞിട്ടാണ് സഭയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ കീഴടങ്ങി എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യം പ്രതിപക്ഷത്തിനുമുള്ളത് കൊണ്ട് തന്നെ ശക്തമായ വിമർശനം പ്രതിപക്ഷം നേരിടുന്ന ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില വിഷയങ്ങൾ, പെഗാസസ് വിവാദം, രാജ്യത്തെ നിരവധി പ്രമുഖ വ്യക്തികളുടെ ഫോണും സമൂഹ മാധ്യമങ്ങളിലും എല്ലാം തന്നെ ചോർത്തി, ഇസ്രായേൽ സാങ്കേതിക വിദ്യ ചാരവിദ്യ ഉപയോഗിച്ച് ചോർത്തിയ സംഭവം, അതിലും സർക്കാർ ഇപ്പോഴും പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. അതിനും സർക്കാർ മറുപടി പറയേണ്ടി വരും. പ്രതിപക്ഷം ഇക്കാര്യം ശക്തമായി തന്നെ ഉന്നയിക്കാനാണ് സാധ്യത. മറ്റൊന്ന് രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റമാണ്. പ്രധാനമായും ഇന്ധനവില വളരെ ചെറുതായ തോതിൽ മാത്രമാണ് കുറച്ചിട്ടുള്ളത്. അതേസമയം ഗ്യാസ് സിലിണ്ടറിൻ്റെ വില ദിവസം തോറും വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ രാജ്യത്ത് വ്യാപകമായ തോതിൽ വിലക്കയറ്റവും ക്ഷാമവും ജനങ്ങളെ ദാരിദ്ര്യവും എല്ലാം തന്നെ ബാധിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇതെല്ലാം തന്നെ പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും പ്രതിപക്ഷത്തെ പരാജയപ്പെടുത്താനും അല്ലെങ്കിൽ ജനങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കാനും വേണ്ടി എന്തെങ്കിലുമെല്ലാം പുതിയ ലൊടുക്ക് വിദ്യകൾ ഇറക്കാനുള്ള തന്ത്രങ്ങളിലാണ് ഇപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വം. മിക്കവാറും നമ്മുടെ കരുതൽ എണ്ണ ശേഖരത്തിലെ, നമ്മുടെ ക്രൂഡ് ഓയിൽ ശേഖരത്തിലെ 50 ലക്ഷം ബാരലോളം വരുന്ന എണ്ണ വിപണിയിലിറക്കി തൽക്കാലം ഈ വിലക്കയറ്റം ഒന്ന് പിടിച്ചു നിർത്താനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാരെന്നും പറയപ്പെടുന്നുണ്ട്. ഉത്തർപ്രദേശ്, പഞ്ചാബ് തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അതും പൂർത്തിയാക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, തൃണമൂൽ കോൺഗ്രസ് വ്യാപകമായ തോതിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പടർന്നു കയറുകയും അവിടെ കോൺഗ്രസിനെക്കാളും പ്രതിപക്ഷത്തിൻ്റെ റോൾ, പ്രധാന റോൾ എടുക്കുന്നത് മമതാ ബാനർജിയാകുകയും ചെയ്യുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങളും വർദ്ധിച്ച ഒരു ഉത്സാഹത്തോടെ ആയിരിക്കും ഇത്തവണ സഭയിലെത്തുക. കാരണം പശ്ചിമബംഗാൾ അവർക്ക് നിരവധി ലോക്സഭാംഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സഭ പ്രക്ഷുബ്ധമാകാൻ മിക്കവാറും പ്രധാന പങ്ക് വഹിക്കുന്നത് തൃണമൂൽ നേതാക്കളായിരിക്കും എന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. എന്തായാലും ഇത്തവണ ഭരണപക്ഷം മോദി സർക്കാർ ചുവലേറ്റതിന് ശേഷം ആദ്യമായി കുനിഞ്ഞ തലയുമായി, കുനിഞ്ഞ ശിരസ്സുമായിരിക്കും പാർലമെൻറ്റിലെത്തുക. അത് കർഷകർക്ക് മുന്നിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരം പിടിവാശി, ഇത്തരം മുട്ടപ്പോക്ക് നയങ്ങൾ, കർഷകരെ ദ്രോഹിക്കാനും കോർപ്പറേറ്റുകളെ സഹായിക്കാനും വേണ്ടി കൊണ്ടുവന്ന നിയമം ഒരു ജനകീയ പ്രക്ഷോഭത്തിലൂടെ ഈ നാട്ടിലെ ജനങ്ങൾ അവരെ പരാജയപ്പെടുത്തി കേന്ദ്ര സർക്കാരിനെ കൊണ്ട് മാപ്പ് പറയിച്ച, ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രധാനമന്ത്രിക്ക് ഇത്തരം ഒരു പ്രക്ഷോഭത്തിൽ മാപ്പ് പറയേണ്ട ഒരവസ്ഥയിൽ നിന്നാണ് സഭയിലേക്ക് എല്ലാവരും തന്നെ കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ പാർലമെൻറ്റ് സമ്മേളനം ഏറെ ശ്രദ്ധേയമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.